അസ്സലാമലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഫക്കെട്ട് കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലേ. ഇവിടെ എല്ലാവർക്കും പനിയായ സമയത്തൊക്കെ നന്നായിട്ട് കഫക്കെട്ടായിരുന്നു, നമുക്ക് ശ്വാസം വിടാൻ പറ്റാത്തതുപോലെ. അപ്പോൾ എത്ര പഴകിയ കഫക്കെട്ടുകളും നമുക്ക് ഈ ഒരു മാജിക്കൽ പൊടി, അത് നമ്മുടെ വീട്ടിൽ പണ്ട് കാലം മുതലേ നമ്മുടെ പൂർവികരൊക്കെ ചെയ്തു തന്നിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് അതിൽ ഞാൻ സ്പെഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നല്ല റിസൾട്ടാണ്. കാരണം നമ്മുടെ കഫം നെറുകയിലും തൊണ്ടയിലും ഒക്കെ ബുദ്ധിമുട്ടായിട്ടൊക്കെ, നെഞ്ചിലൊക്കെ കഫം കെട്ടിക്കിടക്കത്തില്ലേ, എല്ലാം അലിഞ്ഞ് ഇല്ലാതായി പോകും. അതുപോലെ തന്നെ ചുമയ്ക്ക് നല്ല ആശ്വാസമാണ്. നിങ്ങൾ ഡോക്ടറെ പിന്നെ പോയി കാണുമോ, നമുക്കൊരു താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം കിട്ടുമല്ലോ. ചുമ കുറയും. ചുമയേക്കാളൊക്കെ ഉപരി നമ്മളുടെ എത്ര പഴകി കിടക്കുന്ന കഫവും ഉണ്ടല്ലോ, അത് മുഴുവനും അലിഞ്ഞ് ഇങ്ങനെയൊന്ന് നമ്മളൊന്ന് തൊണ്ടയൊന്ന് അനക്കുമ്പോൾ തന്നെ ഈ പൊടി കഴിച്ചതിന് ശേഷം ഇങ്ങനെയൊന്ന് ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുള്ള തൊണ്ടയിലും ഈ സൈനസ് ഭാഗത്തൊക്കെ കഫം കെട്ടിയിട്ടാണല്ലോ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഒക്കത്തിനും ഒരു ശമനം കിട്ടും. 100% ഞങ്ങൾ ചെയ്ത് വിജയിച്ച് നോക്കി. അതായത് പണ്ട് നമ്മൾ ചുക്കും കുരുമുളകും ഒക്കെ പൊടിച്ച് എല്ലാവരും കഴിക്കും. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് വ്യത്യാസവും കൂടെ വരുത്തുന്നുണ്ട്. അത് 100% ഫലം കിട്ടിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഒക്കെ കഫക്കെട്ടോ ഒക്കെ ചുമയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ഒന്ന് കുരുമുളകാണ്. കുരുമുളക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് എടുക്കുക. അതുപോലെ തന്നെ ഒരു 50 ഗ്രാം ചുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ട് നമ്മുടെ ആവശ്യത്തിന് നമുക്കൊരു തിട്ടം അതിൻ്റെ കണക്കാക്കി എടുക്കുക. പിന്നെ നമ്മളിവിടെ ഒരു 1/2 സ്പൂണ് നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അയമോദകമാണ് ഇത് കേട്ടോ. അയമോദകത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആയുർവേദത്തിൽ ഒരിക്കലും ഒഴിവാക്കാനാകാത്ത ഒന്നാണ് നമ്മുടെ അയമോദകം. ധാരാളം ആരോഗ്യ ഗുണങ്ങളാണ് നമ്മുടെ അയമോദകത്തിനുള്ളത്. ഒരുപാട് പനി, ജലദോഷം, കഫക്കെട്ട്, അതുപോലെ തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, പല്ലുവേദന, അമിതഭാരം കുറയ്ക്കാൻ ഒക്കെ നല്ലതാണ്. പിന്നെ ഇത് പനങ്കൽക്കണ്ടാണ് കേട്ടോ. പനങ്കൽക്കണ്ട് എന്ന് പറയുമ്പം കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ല കുറുക്കിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പനങ്കൽക്കണ്ടാണ്. ഇത് നമ്മുടെ ഉണ്ടമഞ്ഞളിൻ്റെ പൊടിയാണ്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഉണ്ടമഞ്ഞൾ ഇല്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുത്ത, അല്ലെങ്കിൽ വിശ്വാസയോഗ്യമായ സ്ഥലത്ത് നിന്നും വാങ്ങിയ നാടൻ മഞ്ഞൾ പൊടിച്ച പൊടിയുണ്ടെങ്കിൽ അത് ഒരു 1/4 ടീസ്പൂൺ എടുക്കുക. അപ്പം ഞാൻ ചുക്കും കുരുമുളകും ഒരല്പം കൂടുതൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ജീരകം ഒരുപാട് വേണ്ട, ഒരു 1/2 സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അത് നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. ഇതാണ് പനങ്കൽക്കണ്ട് വില കൂടിയതുകൊണ്ട് വില കുറഞ്ഞതുകൊണ്ട് ഇത് 80 രൂപയേ ഉള്ളൂ. ഇത് ലോ ക്വാളിറ്റിയാണ് കേട്ടോ. ഇവിടുന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ 600 രൂപയാണ് ഒറിജിനൽ പനങ്കൽക്കണ്ട് 1 കിലോ. അത് ഞങ്ങളുടെ പിള്ളേർക്കൊക്കെ കുറുക്കിന് ഞങ്ങളിതാണ്. ഇതായത് കണ്ടോ, അതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാം. ഫസ്റ്റ് ക്വാളിറ്റി സാധനം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പ്രിസർവേറ്റീവ്സുകളില്ലാത്ത സമ്പൂർണ്ണ പ്രകൃതിദത്ത ഉൽപ്പന്നമാണ് നമ്മുടെ ഈ പാം കാൻഡി അഥവാ പനങ്കൽക്കണ്ടെന്ന് പറയുന്നത് കേട്ടോ. അത് കുപ്പിച്ചില്ല് പോലെ ആയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പൊടിച്ചെടുത്ത് ഒന്ന് സൂക്ഷിച്ച് കുപ്പിയിലിട്ട് വെച്ചിരുന്നാൽ നമുക്ക് പനിയും ജലദോഷവും ഒക്കെ വരുമ്പോൾ, തൊണ്ടയ്ക്ക് വേദന, തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാം. അപ്പം നമ്മളിതാ കുരുമുളക് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് വാരിയിടുകയാണ്. അങ്ങനെ ഓരോന്നും ഞാൻ സെപ്പറേറ്റ് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് നാട്ടിലെ കൂട്ട് അരിപ്പയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ജ്യൂസിൻ്റെ അരിപ്പ കുറേ ഇവിടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് തപ്പിയെടുത്തിട്ട് ഇച്ചിരി കണ്ണ് അടുപ്പമുള്ള ഒരെണ്ണം തപ്പിയെടുത്ത് കണ്ടോ, ഇതിലൊന്ന് ഇടഞ്ഞെടുക്കുകയാണ്. ഇത് ഇടഞ്ഞെടുത്തിട്ട് ഞങ്ങളിതിന് പറയുന്നത് തരങ്ങഴി എന്നാണ് പറയുന്നത്. പക്ഷേ അത് കളയരുത്, അതൊന്നുകൂടി നമുക്ക് പൊടിച്ച് ഇടഞ്ഞെടുക്കാം. ജീരകവും നല്ല ജീരകവും പിന്നെ നമ്മുടെ അയമോദകവും കൂടി ഒന്ന് പൊടിച്ച് ഇടഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ അളവ് ഇച്ചിരി കൂട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ പറയുന്ന അളവല്ല, ഞങ്ങൾ ഇച്ചിരി കൂടുതലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. അപ്പോൾ കുരുമുളകും ചുക്കും ഇച്ചിരി അല്പം കൂടുതൽ വേണമെന്നുള്ളൂ. നല്ല ജീരകവും അയമോദകവും കുറച്ച് മതി. അതൊക്കെ നമ്മുടെ യുക്തിക്കനുസരിച്ച് എടുത്തുകൊള്ളുക. അപ്പോൾ അതാണ്ട് ഞാനതെല്ലാം ഒന്ന് പൊടിച്ച് ഇടഞ്ഞെടുക്കുകയാണ്. ഇടയുക എന്ന് പറയുമ്പോൾ നമ്മൾ അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പം നമ്മളൊരു 1/2 സ്പൂൺ നല്ല ജീരകമാണ് ചേർക്കുന്നതെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മതി അയമോദകം. ആ ഒരു കണക്കിലെടുക്കുക. കുരുമുളകും ചുക്കും കുറച്ച് കൂടുതൽ എടുക്കുക.
അയമോദകം ഓവറായി കഴിഞ്ഞാൽ നമ്മുടെ നാവ് തടിക്കും. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നാവ് തടിച്ചിട്ട് ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ചേർക്കുക. അപ്പോൾ ഇത് ചുക്ക് നല്ല ചുക്കാണ് ഇത് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നാര് പോലെ ഇരിക്കും. ചതച്ചാൽ അങ്ങോട്ട് ചതഞ്ഞ് വരത്തില്ലല്ലോ. ഇതങ്ങനെയല്ല. ചുക്കില്ലാത്ത മരുന്നില്ല എന്നല്ലേ ചൊല്ല്. അപ്പോൾ നമ്മുടെ ചുക്കുണ്ടാക്കാനായിട്ട് സത്യം പറഞ്ഞാൽ ഇത് നട്ട് കഴിഞ്ഞിട്ട് 8 മാസങ്ങൾക്ക് ശേഷം വിളവെടുക്കുന്ന ഇഞ്ചിയാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇഞ്ചി എന്ന് പറയുമ്പം നമ്മൾ അധികം വന്ന വേസ്റ്റൊക്കെ ആയിരിക്കാം, എന്തോ ചതച്ചാൽ വലിഞ്ഞ് ഈ നാര് പോലല്ലേ കാണുന്നത്. ഇത് നല്ല ചോക്ക് കഷ്ണം പോലുണ്ട്. അപ്പോൾ ഈ ചുക്കെന്ന് പറയുമ്പോൾ സുഗന്ധവ്യഞ്ജനമായിട്ടും ഔഷധമായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ വയറിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ ചുക്കെന്ന് പറയുമ്പോൾ. അതുപോലെ ദഹന പ്രശ്നങ്ങൾ, പനി, ജലദോഷം, കൊളസ്ട്രോൾ, പൊണ്ണത്തടി, നമ്മുടെ ആർത്തവ സംബന്ധമായിട്ടുള്ള വേദനയും ഒക്കെ ഉണ്ടല്ലോ, ഛർദിൽ, പ്രമേഹം, അങ്ങനെ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് നമ്മുടെ ഈ ചുക്കെന്ന് പറയുമ്പോൾ. പ്രമേഹത്തിനൊക്കെ അത് ഒരു സങ്കീർണമായിട്ടുള്ള രോഗമാണ്. അത് സ്വയം ചികിത്സിക്കാതെ നമ്മുടെ ഡോക്ടറെ കണ്ട് രോഗം കൃത്യമായിട്ട് ചികിത്സിക്കുകയാണ് ചെയ്യേണ്ടത്. എങ്കിലും നമുക്ക് താൽക്കാലികമായിട്ട് നമ്മുടെ ചുമയും കഫക്കെട്ടും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ചുക്ക് ഒന്നാം തരമാണ്. അപ്പം ഞാൻ അതൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മുടെ ആ മിക്സി കുറച്ച് നാളും കൂടെ ആയുസ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ പടപടാന്ന് അടിച്ചിട്ട് പെട്ടെന്ന് മിക്സി കേടായി പോകും. അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഈ അയമോദകത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണ് നമ്മുടെ അയമോദകത്തിനുള്ളത്. പിന്നെ അത് എന്ന് പറയുമ്പോൾ പനി, ജലദോഷം, കഫക്കെട്ട്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, പല്ല് വേദന, അമിതഭാരം, ഒത്തിരി കാര്യങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പനങ്കൽക്കണ്ടുണ്ടല്ലോ, കുപ്പിച്ചില്ല് പോലെ ഇരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ മിക്സി കേടാവുകയും ചെയ്യും. രണ്ടാമത് ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഒന്നുണ്ടാക്കിയതാണേ. അപ്പം പനങ്കൽക്കണ്ട് ശരിക്കും പൊടിയത്തില്ല, ഇങ്ങനെ കട അടിച്ച് കിടക്കത്തതേ ഉള്ളൂ. ഭയങ്കര കട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ തന്നെ ചെറിയ കുഴവി വെച്ചിട്ടൊന്ന് പൊട്ടിച്ചിട്ട് നമ്മുടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. പനങ്കൽക്കണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. മധുരം എത്ര വേണോ അത്രയും ചേർക്കാം. ഒരു കുഴപ്പങ്ങളും ഉള്ളതല്ല കേട്ടോ. കഫക്കെട്ടും കൊളസ്ട്രോളും ഇവ എല്ലാം കുറയ്ക്കുന്നതിന് നമ്മുടെ ഈ പനങ്കൽക്കണ്ട് ഒന്നാം തരമാണ്. അതുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നല്ലതാണ്. നമ്മുടെ ദഹന അവയവങ്ങളെ ഇത് വൃത്തിയാക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കളെ എല്ലാം തുടച്ചു മാറ്റും പനങ്കൽക്കണ്ടെന്ന് പറയുമ്പോൾ. അതുപോലെ നമ്മുടെ പഞ്ചസാരയേക്കാളും നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് പനങ്കൽക്കണ്ട്. കൊച്ചു കുട്ടികൾക്ക് നിങ്ങൾ കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും പഞ്ചസാര നിങ്ങൾ ഉപയോഗിക്കരുത്. ഒന്നുകിൽ കരിപ്പട്ടി ചില കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് പനങ്കൽക്കണ്ട് തന്നെ ഉപയോഗിക്കുക. കഫക്കെട്ടും ചുമയും ബുദ്ധിമുട്ടുകളെല്ലാം മാറും. ഞാൻ പറഞ്ഞല്ലോ, പ്രിസർവേറ്റീവ്സുകളില്ലാത്ത സമ്പൂർണ്ണ പ്രകൃതിദത്ത ഉൽപ്പന്നമാണ് നമ്മുടെ ഈ പനങ്കൽക്കണ്ട്. അപ്പോൾ അതാണ്ട് അതിൻ്റെ ഈ ബാക്കി ബാലൻസ് എല്ലാം കൂടെ ഒന്ന് ഇടഞ്ഞെടുത്തു. അപ്പോൾ ഇടഞ്ഞെടുത്ത് എങ്കിലും നമ്മളത് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇതെല്ലാം കൂടെ മിക്സ് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒന്നുകൂടി മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അളവ് കൂടുതൽ എടുത്തത് കൊണ്ടാണ് എനിക്ക് ഒത്തിരി കിട്ടി. ഞങ്ങൾക്ക് ഇത്രയും പേർക്കും കഴിക്കും. എൻ്റെ ആച്ചിക്കുട്ടം വരെയും കഴിക്കുന്നുണ്ട്. കാരണം കഫം ഇങ്ങനൊന്ന് കാണിക്കുമ്പോൾ തന്നെ ഇളകി അങ്ങ് പോകുന്നുണ്ട്, ചുമ മാറുന്നുണ്ട്, തൊണ്ടവേദന മാറുന്നുണ്ട്. ഇത് സ്പൂണിൽ ഒരല്പം എടുത്തിട്ട് നമ്മൾ വായിലേക്ക് ഇട്ട് ഒന്ന് പതുക്കെ അലിയിച്ചിറക്കുക. അല്ലാതെ നമ്മുടെ നിറുകെ കയറും പൊടിയാണിത് കേട്ടോ. അപ്പോൾ വായിലിട്ടേച്ച് പെട്ടെന്ന് സംസാരിക്കുകയൊന്നും ചെയ്യരുത്. ഒന്ന് അലിയിപ്പിച്ചിറക്കുക. ഇതിറങ്ങി താഴേക്ക് പോകുമ്പോൾ തന്നെ നമുക്കതിൻ്റെ സുഖം അനുഭവപ്പെടാൻ തുടങ്ങും കേട്ടോ. നല്ലൊരു കുളിർമയാണ്. അയമോദകം ഓവറായിട്ട് ചേർക്കരുത്, നാവ് തടിക്കും. അപ്പോൾ കുരുമുളക്, ചുക്ക്, നമ്മുടെ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേരുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശക്തി കിട്ടും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കുറയും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളും. തൊണ്ടവേദനയും എല്ലാം മാറും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ഇങ്ങനെ ചെയ്തിട്ടുള്ളവരായിരിക്കാം മിക്ക ആളുകളും. അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ആദ്യം കുറച്ച് എടുത്തൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് നല്ല ഫലം, റിസൾട്ട് 100% കിട്ടുന്നുവെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് പൊടിച്ച് മാറ്റി വയ്ക്കുക. നമ്മളുടെ വീട്ടിലെ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. കുഞ്ഞു മുതൽ വയസ്സ് ചെന്നവർ വരെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുരുമുളകൊക്കെ എന്ന് പറഞ്ഞാൽ വായുകോപവും വിളർച്ചയും അതുപോലെ തന്നെ ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങളൊക്കെ ഇതിലുള്ളതിന് കൊണ്ട് ജലദോഷം മുതൽ സകല സംഭവങ്ങൾക്കും അടിപൊളിയാണ്. ജീരകത്തിൻ്റെ ഗുണമെന്ന് പറയുമ്പം അതും ഏറ്റവും സൂപ്പറാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തിരികെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.